ഹരേ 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 രാമ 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 ഹരേ ഹരേ. हरे कृष्ण माताजी, प्रणाम माताजी, प्रणाम हरे माताजी। हरे कृष्ण गीता माताजी, हरे कृष्ण हरे कृष्ण माताजी, हरे कृष्ण ഹരേ हरे कृष्ण माताजी, हरे हरे कृष्ण कृष्ण माताजी, हरे कृष्ण हरे हरे कृष्ण माताजी, എല്ലാവർക്കും ഹരേ हरे कृष्ण माताजी, ഹരേ കൃഷ്ണ हरे ഹരേ हरे കൃഷ്ണ कृष्ण माताजी, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 13 ദിവസം പിന്നിട്ടു 14ാമത്തെ ദിവസത്തിലേക്ക് വന്നു. അപ്പോ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഗുണത്രയ വിഭാഗയോഗം എന്ന് ഇതിന് പേരുണ്ട്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടത് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നിവയൊക്കെ എന്താണ് എന്ന് അർജുനൻ ചോദിച്ചു. അവയുടെയൊക്കെ നിർവചനം ഭഗവാൻ നൽകി. ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങള് പറഞ്ഞു. ജ്ഞേയം എന്താണെന്ന് വിവരിച്ചു. എന്താണോ അറിയേണ്ടത് ആ അറിവാണ് ജ്ഞേയം എന്നുള്ളത്, അത് പറഞ്ഞു. പിന്നീട് എന്താ പറഞ്ഞേ? ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള ജീവാത്മാവാണ് അല്ലെ, ആഗ്രഹപൂർത്തിക്ക് അനുസരിച്ച ഒരു ശരീരം നൽകി ഈ ഭൗതിക ലോകത്തേക്ക് അയക്കുന്നതാണ് ഭഗവാൻ. ഭഗവാൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രമാണ് ഈ ശരീരം. അതിനകത്ത് ആത്മാവാണ് അവബോധം പ്രജ്ഞയായിട്ടുള്ളത്. ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത് ആ ചൈതന്യമാണ്. ക്ഷേത്രജ്ഞനായ പരമാത്മാവും ഓരോ ജീവികളുടെയും ഉള്ളിലുണ്ട്. ശരീരം, ആത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി ഇവയുമായുള്ള ബന്ധം എല്ലാം നമ്മൾ അറിയണം. സത്സംഗത്തിലൂടെ, ആചാര്യന്റെ ഉപദേശത്തിലൂടെ എല്ലാം ജ്ഞാനം നേടി ആധ്യാത്മിക ലോകപ്രാപ്തിക്ക് അർഹത നേടണം എന്നൊക്കെ കണ്ടു. ഇനി തുടർന്ന് ഈ അധ്യായത്തില് ഈ ജ്ഞാനം നേടിയാല് ജനന മരണങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാവുക. പിന്നെ ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങള് ജീവാത്മാവിനെ എങ്ങനെയാണ് ബന്ധിക്കുന്നത്, ഒരു വ്യക്തിയില് ഈ ഗുണങ്ങളുടെ വർധന എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ഓരോ ഗുണത്തിലുള്ള ആളുകളും അവരുടെ ലക്ഷണങ്ങൾ പറയും. പിന്നീട് പറയും അവര് ശരീരം വിടുമ്പോഴ് എങ്ങോട്ടാണ് അങ്ങനെയുള്ള ഗുണങ്ങളില് അധീനരായവർ എത്തിച്ചേരുന്നത്, പ്രകൃതി ഗുണങ്ങളെ നമുക്ക് എങ്ങനെ മറികടക്കാൻ സാധിക്കും, ഇതെല്ലാം ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എത്ര നമ്മൾ ഭഗവാനെ ദൃഢമായിട്ട് ഉറച്ച വിശ്വാസം ഭഗവാനിലുണ്ടോ അത്രയ്ക്ക് നമുക്ക് അനുഗ്രഹങ്ങൾ ഭഗവാനിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ ഭഗവത്ഗീതയിലൂടെ ഇത്രയും അധ്യായങ്ങളിലൂടെ കടന്നു പോയപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കണത് അല്ലേ. ഒരു ട്രൂ സ്റ്റോറി ഇൻ സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ടായ ഒരു ചെറിയൊരു ട്രൂ ഇൻസിഡന്റ് പറയട്ടെ. ഒരു ഹാപ്പനിങ്. ഒരു 5 വയസ്സായ പെൺകുട്ടി ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്തപ്പോഴേ ഒരു വലിയ ട്രക്ക് വന്ന് ഇടിക്കുകയാണ് പെട്ടെന്ന്. ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി
ഇനി ജീവിക്കില്ല എന്ന് തന്നെ കരുതി. സ്കാൻ, എക്സ്റേ അതൊക്കെ എടുത്ത് നോക്കിയപ്പോഴ് ഒരു എല്ലോ ഒരു ലിംബ് പോലുമോ പൊട്ടിയിട്ടില്ല എന്ന് കാണാൻ സാധിച്ചു. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് കുട്ടിക്ക് ബോധം വന്നപ്പോഴ് കുട്ടി പറഞ്ഞു, ട്രക്ക് അടുത്തെത്തിയപ്പോഴ് ഞാൻ നരസിംഹദേവനെ വിളിച്ചു. അപ്പൊ കയ്യില് നഖം കൊണ്ട് എന്റെ 2 ഭാഗത്തും പിടിച്ചുയർത്തിയിട്ട് എന്നെ അവിടെ പുല്ലിൽ വെച്ചു എന്ന്. അപ്പൊ ശരീരത്തിൽ നോക്കുമ്പോഴ് ആ നഖത്തിന്റെ പാടുകള് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എത്ര ഭഗവാനില് ദൃഢമായിട്ട് വിശ്വസിക്കുന്നുണ്ടോ അത്രയും ഭഗവാന് പ്രത്യക്ഷത്തില് നമുക്ക് അനുഭവവേദ്യമാകും എന്നാണ്. ഇവിടെ ഇവിടുത്തെ പിക്ചർ ആദ്യം പറയാം. ഇക്ഷ്വാകു പുത്രൻ ആയിട്ട് 12ാമത്തെ പുത്രനാണ് ഇക്ഷ്വാകുവിന്റെ, നിമി എന്ന്. വലിയ ധാർമ്മികൻ. ബ്രാഹ്മണർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഗൗതമ മുനിയുടെ ആശ്രമത്തിന്റെ അടുത്ത് ജന്തപൂർ എന്ന ഒരു നഗരം ഉണ്ടാക്കി. യജ്ഞങ്ങളൊക്കെ ധാരാളം നടത്തി. ഒരു മഹായജ്ഞം കൂടെ നടത്താൻ പിതാവിനോട് ആജ്ഞയൊക്കെ ചോദിച്ച് യജ്ഞ സാമഗ്രികളൊക്കെ സംഭരിച്ചു. ഭൃഗു, അങ്കിരസ്, വസിഷ്ഠൻ, പുലസ്ത്യ എന്ന് തുടങ്ങിയ മഹാത്മാക്കളെ ആയിട്ടുള്ള മഹാമുനിമാരെയൊക്കെ വേദപാരംഗതരായവരെയൊക്കെ തപസ്വികളെയൊക്കെ ക്ഷണിച്ചു. എല്ലാം സംഭരിച്ചതിനു ശേഷം കുലഗുരുവായിട്ടുള്ള വസിഷ്ഠനോട് പറഞ്ഞു, ഞാനിതാ ഗുരു യജ്ഞം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, കൃപ ചെയ്യണം. 5000 വർഷത്തേക്ക് യജ്ഞ ദീക്ഷ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കണത്, അങ്ങ് കനിവുണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പൊ വസിഷ്ഠ മുനി പറഞ്ഞു, അതെനിക്ക് പറ്റില്ല. ഇന്ദ്രന് വേണ്ട യജ്ഞം ചെയ്യാൻ എനിക്ക് പോകണം. 500 വർഷത്തേക്കുള്ള യജ്ഞദീക്ഷ ഇന്ദ്രൻ എടുത്തു കഴിഞ്ഞു. അപ്പൊ ഒരു കാര്യം ചെയ്തോളൂ, താങ്കൾ യജ്ഞ സാമഗ്രികളൊക്കെ സൂക്ഷിക്കൂ. ഇന്ദ്രന്റെ യജ്ഞം കഴിഞ്ഞ് ഞാൻ വരാം. ഗുരുദേവ, അങ്ങനെ ചെയ്യരുത്. ഞാൻ അനേകം മുനിവര്യന്മാരെ യജ്ഞത്തിന് ക്ഷണിച്ചു കഴിഞ്ഞു. എന്റെ യജ്ഞം വിട്ട് അങ്ങ് പോകരുത് എന്ന് പറയാണ്. പക്ഷേ വസിഷ്ഠ മുനി കൂട്ടാക്കിയില്ല. ഇന്ദ്രന്റെ യജ്ഞത്തിനായിട്ട് പോവുക തന്നെ ചെയ്തു. പിന്നെ എന്താ ചെയ്യാ? അപ്പോ നിമി രാജാവ് ഗൗതമ മുനിയെ ആചാര്യനാക്കിക്കൊണ്ട് നദീതീരത്ത് യജ്ഞശാല നിർമ്മിച്ച് യജ്ഞം നടത്താൻ തീരുമാനിക്കുകയാണ്. 5000 വർഷത്തെ യജ്ഞദീക്ഷ എടുത്തു. നിറയെ ദ്രവ്യം പണവും ഒക്കെ നൽകി എല്ലാ മുനിമാരെയും മഹാത്മാക്കളെയൊക്കെ പ്രസന്നരാക്കി. അപ്പോ അങ്ങനെ യജ്ഞം നടന്നുകൊണ്ടിരുന്നു. ഇന്ദ്രന്റെ 500 വർഷത്തെ യജ്ഞം കഴിഞ്ഞ് വസിഷ്ഠ മുനി ഇവിടുത്തെ എന്തായി എന്ന് നോക്കാൻ ഇവിടെ എത്തി. അവിടെ രാജാവിനെ കണ്ടില്ല, കാത്തു നിന്നു. അപ്പൊ രാജാവ് കുറെ ഓട്ടം ചാട്ടം കഴിഞ്ഞ് ഒന്ന് കിടന്ന് റെസ്റ്റ് ഉറങ്ങുമായിരുന്നു. അപ്പൊ ആരും ഉണർത്തിയില്ല. അങ്ങനെ കാണാനാകാതെ വന്നപ്പോഴ് എന്നെ അപമാനിച്ചതാണ് എന്ന് കരുതി മുനി ദേഷ്യം വന്നു രാജാവിനെ ശപിച്ചു. വിഡ്ഢി, ഞാൻ എത്ര വേണ്ട എന്ന് പറഞ്ഞിട്ടും കുലഗുരുവായിട്ടുള്ള എന്നെ ഒഴിവാക്കി നീ യജ്ഞം നടത്തി, എന്നെ അവഹേളിച്ചു. നിന്റെ ശരീരം നിനക്ക് നഷ്ടമാവട്ടെ, നീ വിദേഹനാവട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ ഇത് കേട്ട് പരിചാരകര് പെട്ടെന്ന് അദ്ദേഹത്തിനെ ഉണർത്തി വസിഷ്ഠമുനിയുടെ ക്രോധത്തിന്റെ വിവരം ഒക്കെ ധരിപ്പിച്ചു. രാജാവ് വന്നു പറഞ്ഞു, ഇതില് എന്റെ ഒരു കുറ്റവും ഇല്ല. അങ്ങ് ഞാൻ എത്ര പറഞ്ഞിട്ടും ധർമ്മസിദ്ധാന്തങ്ങളൊക്കെ അറിഞ്ഞിട്ടും അങ്ങ് നിന്ദിത കർമ്മം ചെയ്തതാണ് അങ്ങാണ്. ബ്രഹ്മപുത്രനും വേദാംഗ പാരംഗതനുമായിട്ടുള്ള അങ്ങ് ഇങ്ങനെ എന്നെ കുറ്റാരോപണം ചെയ്യുന്നത് ശരിയല്ല. ക്രോധം വെടിയൂ. ചണ്ടാളനായിട്ട് എന്നെ ശപിക്കരുത്. അങ്ങയുടെ എല്ലാ ക്രോധങ്ങളും ഉണ്ടല്ലോ അങ്ങയുടെ എല്ലാ ഗുണങ്ങളെയും നഷ്ടപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് അങ്ങും ശരീരമില്ലാത്തവനാകട്ടെ എന്ന് തിരിച്ചും. അങ്ങനെ രണ്ടുപേരും അന്യോന്യം ശാപം കിട്ടി ദുഃഖത്തിലായി. വസിഷ്ഠൻ ബ്രഹ്മാവിന്റെ പിതാവാണ് അല്ലേ ബ്രഹ്മാവിന്റെ അടുത്ത് പോയി ശാപമോക്ഷത്തിന്. ബ്രഹ്മാവ് മറ്റൊരു ജന്മം കൊടുത്തു, വസിഷ്ഠൻ എന്ന് തന്നെ പേര്. എന്നാലോ നിമിയുടെ അടുത്ത് നവയോഗികള് ഇവിടെ കാണാം. നവയോഗികൾ വന്നിട്ട് ആധ്യാത്മിക ജ്ഞാനമൊക്കെ നൽകി അദ്ദേഹം ഭഗവാനില് ലയിച്ചു എന്നാണ്. ഹരേ കൃഷ്ണ. ഒരു കഥ. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, അറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്?
സർവ ഉത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. ഏതൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി ഒന്നും അറിയാൻ ബാക്കിയില്ല. തികഞ്ഞ പരിപൂർണതയാണ് പിന്നെ. അങ്ങനെയുള്ള ആ സർവ ഉത്കൃഷ്ടമായിട്ടുള്ള ആ പരമജ്ഞാനത്തെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് അർജുനനോട് പറയാണ്. 7 മുതൽ 12 അധ്യായം വരെ ഭഗവാൻ തന്നെ കുറിച്ച് വെളിപ്പെടുത്തി, അല്ലെ? ഭഗവത് തത്വം നമ്മൾ മനസ്സിലാക്കി. വിനയപൂർവം അറിവ് നേടിയെടുക്കുന്നവർക്ക് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ സാധിക്കും എന്ന് 13-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് ജീവസത്ത ഈ ഭൗതിക ലോകത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ആ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്, അവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ ഈ അധ്യായത്തിലൂടെ വെളിപ്പെടുത്തുകയാണ് ഭഗവാൻ. ആത്മാവിനെ കുടുക്കിൽപ്പെടുത്തുന്നതും മോചിപ്പിക്കുന്നതും ഏതു വിധത്തിലാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരും. ഈ ജ്ഞാനം ഉത്കൃഷ്ടമായിട്ടുള്ള ജ്ഞാനമാണ്. അനേകം ഋഷിവര്യന്മാര് പരിപൂർണമായിട്ടുള്ള ജ്ഞാനം നേടിയത് ഈ അറിവ് കൊണ്ടാണ്. ആ പരമ ജ്ഞാനത്തെ പറ്റി, സർവ ഉത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അപ്പൊ ആദ്യത്തെ അധ്യായത്തില് നമ്മൾ കണ്ടു അർജുനൻ വിഷാദഗ്രസ്തനായിട്ട്, അല്ലെ, ഞാൻ സന്യസിക്കാം, യുദ്ധം ചെയ്യണില്ല എന്ന്. അപ്പൊ സന്യാസം മോശമായത് കൊണ്ടല്ല, അർജുനന്റെ ഉള്ളില് യുദ്ധോത്സുകതയുണ്ട്, അല്ലെ? കർമ്മവാസനകളൊക്കെ ഒടുങ്ങിയിട്ട് വേണം, അല്ലെ, സന്യസിക്കാൻ. അല്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞേനെ, കാഷായ വസ്ത്രം ധരിച്ച് കാട്ടിൽ പോയിക്കോളൂ, അതാ നല്ലത് എന്ന് പറഞ്ഞേനെ. പക്ഷെ ആ കർമ്മവാസനകൾ ഒടുങ്ങണം ഓരോരുത്തർക്കും, അല്ലെ? എന്നിട്ട് പൂർണ്ണമായി ഭഗവാനെ അറിഞ്ഞിട്ട് പരിപൂർണതയിലേക്ക് എത്തണം ഓരോരുത്തരും. അപ്പൊ സർവ ഉത്കൃഷ്ടമായ ജ്ഞാനാണ് ഭഗവാൻ ഇവിടെ വെളിപ്പെടുത്തുന്നത്. 2. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്മ്യമാഗത സർഗേ ബിനോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാല് മനുഷ്യൻ പിന്നെ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും. അതായത് വാസുദേവ അവസ്ഥ, ശുദ്ധ സത്വഗുണത്തിലേക്ക് വരും. അപ്പൊ അതാ പറയണേ, അങ്ങനെ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നാല് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും എന്ന്. പിന്നീടോ അയാൾക്ക് ആവർത്തിച്ചുള്ള ഈ ജനന മരണങ്ങളിൽ നിന്നൊക്കെ മോചനം ഉണ്ടാവും, അല്ലെ? അതാ പറയണേ, അങ്ങനെ ഉറച്ചു നിന്നാൽ എന്താ, ഒരുവൻ പിന്നെ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. സൃഷ്ടികാലത്ത് ജനിച്ചാലല്ലേ പിന്നെ പ്രളയകാലത്ത് മരിക്കേണ്ടതുള്ളൂ. അപ്പൊ ജനിക്കണില്ല, മരിക്കണമില്ല. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ശ്രീരാമ പട്ടാഭിഷേകമാണ്. എല്ലാവരും വന്ന് അനുഗ്രഹിക്കുകയാണ്. 4-ാമത്തെ ശ്ലോകം. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനിരഹം ബീജപ്രദപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. എന്താ ഭഗവാൻ പറഞ്ഞു തരണത്? ഈ എല്ലാ നാനാരൂപത്തില് 84 ലക്ഷം തരം ജീവഗണങ്ങളുണ്ട് ഈ ലോകത്തില്, അല്ലെ? സ്പീഷീസ് ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിലെ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഭഗവാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഭഗവാൻ തന്നെയാണ്, അല്ലെ? എത്ര ഗോപ്യമായിട്ടുള്ള ഉത്കൃഷ്ടമായ ജ്ഞാനമാണ്, അല്ലെ? ഈ നാനാരൂപത്തില് 84 ലക്ഷം തരം ജീവഗണങ്ങള് ഇവിടെ ഉണ്ട്. അതിനെല്ലാത്തിനും ഈ ഭൗതിക പ്രകൃതിയിലെ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഭഗവാൻ. അവയുടെയൊക്കെ ബീജം നൽകിയ പിതാവും ഭഗവാൻ തന്നെ. ശ്രീകൃഷ്ണനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവ്. ഏത് സ്പീഷീസിനും ഭഗവാനാണ് ജന്മമെടുക്കാൻ അവസരം നൽകുന്നത്. ഭൗതിക പ്രകൃതിയിലൂടെ ജന്മം കൊടുക്കുകയാണ്. ഭഗവാനെ വിട്ടു നിന്നാലോ
നമുക്ക് ഒരു പ്രയത്നവും ഫലവത്താവില്ല. ദേവന്മാർക്കും ജീവികൾക്കും എല്ലാം ഓരോ ലോകവും ബ്രഹ്മാവും എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനെ നമ്മുടെ സെന്റർ പോയിന്റിൽ വെക്കണം. എന്നിട്ട് എല്ലാ പ്രവർത്തനവും ചെയ്യുമ്പോഴാണ് നമ്മൾ സഫലത കൈവരിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ പരമാത്മാവ് ഒന്നിനോടും ബന്ധപ്പെടുന്നില്ല എന്ന് മുമ്പ് പറഞ്ഞു തന്നു. എന്നാൽ എന്തുകൊണ്ടാണ് പിന്നെ ജീവാത്മാക്കൾ ബദ്ധരാവുന്നത്? അതാണ് ഇനി പറയാൻ പോകുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദിപിതാവ് എന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകള്. ഭൗതികമായ പ്രകൃതിയാണ് നമ്മള് ജഡശരീരം അല്ലെ, പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരം. എന്നാൽ അതിനകത്തുള്ള ചൈതന്യം ആത്മീയമായത്. അങ്ങനെയുള്ള ജീവസത്തകൾ ഈ ഭൂലോകത്തിൽ മാത്രമല്ല, ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഏതാ ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം? ബ്രഹ്മലോകം, അതല്ലെങ്കിൽ സത്യലോകം എന്നും പറയും. ബ്രഹ്മാവിന്റെ ഗ്രഹം ഏതാണ്? ബ്രഹ്മാവിന്റെ ലോകം ബ്രഹ്മലോകം, അതല്ലെങ്കിൽ സത്യലോകം. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുമുണ്ട്. അഗ്നിയിൽ പോലും ജീവികളുണ്ട് എന്നാണ്. ഭൂമിക്കടിയിലും വെള്ളത്തിലും എല്ലായിടത്തും. അങ്ങനെ 84 ലക്ഷം തരം ടൈപ്പ് സ്പീഷീസ് ഉണ്ട്. അവയ്ക്കെല്ലാം ബീജപ്രദ പിതാവ് ഭഗവാനാണ് എന്ന് പറഞ്ഞു. എല്ലാവർക്കും ജന്മമെടുക്കാൻ അവസരം കൊടുക്കുന്നതും ഭഗവാനാണ് എന്ന് പറഞ്ഞു. 84 ലക്ഷം തരത്തിലെ പലതരത്തിലുള്ള ജീവികളെ കാണിച്ചതാണ് ഇവിടെ. അപ്പോ ഇനി ഈ പരമാത്മാവ് ഒന്നിനോടും ബന്ധപ്പെടുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ ബദ്ധരാവണത്? ത്രിഗുണങ്ങളുടെ പ്രഭാവത്താലാണ്. അതാണ് ഇനി പറയുന്നത്. സത്വം രജസ്തമൈതി ഗുണാ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി: സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗമുണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ എന്താണ് 3 ഗുണങ്ങള്? ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങള് മുമ്പും നമ്മൾ ഒന്ന് ടച്ച് ചെയ്ത് പോയത് സബ്ജക്റ്റ് ആണ് അല്ലെ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വം, രജസ്, തമസ്. അപ്പൊ ജീവാത്മാവ് ശാശ്വതനാണ്, നാശമില്ല ആത്മാവിന്. അപ്പൊ അതിന് പ്രകൃതി സംയോഗം ഉണ്ടാകുമ്പോഴാണ് ഈ ഗുണങ്ങളാലെ ബദ്ധനാവണത്. ജീവാത്മാവ് വിവിധ തരത്തിലുള്ള ശരീരങ്ങളിൽ കുടികൊള്ളുകയാണ്. അതുകൊണ്ട് പ്രകൃതിയുടെ വിഭിന്ന ഭാവങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ നിർബന്ധിതരാവും. വിവിധ സന്താപങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഒക്കെ കാരണമാവും ഇത്. ഈ പ്രകൃതി ഗുണങ്ങള് ആണ് നമ്മളെ കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യിക്കുന്നത്. പ്രകൃതി ഗുണങ്ങളാൽ ബദ്ധിതരാവുമ്പോഴാണ് വ്യക്തി നന്മയും തിന്മയോ ഒക്കെ പ്രവർത്തിക്കുന്നത്. നമുക്ക് സ്വയം വാച്ച് ചെയ്താൽ അറിയാം നമ്മൾ ഏത് ഗുണത്തിൽപ്പെട്ടതാണ്. അതല്ലെങ്കിൽ ചുറ്റുമുള്ളവര് അവരുടെ പ്രവൃത്തി ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവര് സത്വഗുണത്തിലാണോ, രജോ ഗുണത്തിലാണോ, തമോ ഗുണത്തിലാണോ എന്നൊക്കെ. അതൊക്കെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറഞ്ഞു തരാൻ പോവാണ് ഭഗവാൻ. ഓരോരുത്തരും വ്യൂ പോയിന്റ് വ്യത്യസ്തമായിരിക്കും. മനോഭാവം, ആറ്റിറ്റ്യൂഡ് വ്യത്യസ്തതയുള്ളതായിരിക്കും അല്ലെ. അപ്പൊ നമ്മൾ ചെറുതായിട്ട് നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് ഷിഫ്റ്റ് ചെയ്താല് നമുക്ക് ഈ മോശമായിട്ടുള്ള തമോ ഗുണത്തിൽ നിന്ന് മുകളിലേക്ക് ഉയരാം. രജോ ഗുണത്തിൽ വരാം. പിന്നെ രജോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്ക് വരാം. അങ്ങനെയൊക്കെ സാധിക്കും. അപ്പൊ അതൊക്കെ ആദ്യകാലങ്ങളിലൊന്നും ഇതിന്റെ ഒന്നും ആവശ്യം പ്രാക്ടീസ് കൊണ്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ മുത്തശ്ശിമാര് കുട്ടികളെ വിളിച്ചിരുത്തിയിട്ട് നന്മ തിന്മകള് പറഞ്ഞു കൊടുക്കുക, ലെസൺസ് ഉള്ള കഥകള്, ആ സന്ദേശങ്ങളുള്ള കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് കുട്ടികൾക്കറിയാം ഏതാണ് നന്മയിലേക്ക് പോകാൻ ചെയ്യേണ്ട വഴി, മാർഗം ഏതാണ് എന്നൊക്കെ കുട്ടികളെ ചെറുപ്പത്തിലേ മനസ്സിലാക്കും. ഇന്നിപ്പോ അതൊന്നും ഇല്ല അല്ലെ. അന്ന് കാലത്തൊക്കെ എന്താണ്, അതിഥി വന്നാലൊക്കെ വലിയ സൽക്കാരാണ് അല്ലെ. എന്താ പറയാ, നോക്ക്, വാക്ക്, പുല്ല്, വെള്ളം, ഇതൊക്കെയാണ് അതിഥി വരുമ്പോ കൊടുക്കേണ്ടത്. അതിഥി പശു ആണോ എന്ന് വിചാരിക്കും അല്ലെ, പുല്ല് വെള്ളമൊക്കെ കൊടുക്കാൻ. അപ്പോ നോക്ക്, വാക്ക് എന്നൊക്കെ പറഞ്ഞാല്
ഒരാള് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോഴ് അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കണം, അല്ലെ? അതിഥി ദേവോ ഭവ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കാൻ, ഞാനിപ്പോ ഓർത്തതേ ഉള്ളൂ അങ്ങയുടെ കാര്യം, നന്നായി വന്നത് ഒന്ന് കാണാൻ സാധിച്ചുല്ലോ എന്നൊക്കെ കേൾക്കുമ്പോ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു കുളിര് വന്നു, അല്ലെ? അത് കഴിഞ്ഞിട്ട് പറയാ, യാത്രയിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ, ഇങ്ങോട്ട് വരണ വഴിയില് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ ചോദിക്കുക. എന്നിട്ട് പുൽപ്പായൊക്കെ ഇട്ട് കൊടുക്കുക, അല്ലെ? പുല്ല് കൊടുക്കുക, പിന്നെ വെള്ളം കുടിക്കാനും കഴിക്കാനൊക്കെ ആഹാരമൊക്കെ കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് അന്നത്തെ കാലത്ത്. അതൊക്കെ അങ്ങനെയുള്ള സാമാന്യ മര്യാദകളൊക്കെ പാലിക്കാൻ എല്ലാവരും ബദ്ധശ്രദ്ധരായിരുന്നു. ഇങ്ങനെ കുടുംബത്തിലെ, സമൂഹത്തിലെ, രാഷ്ട്രത്തിലെ ഒക്കെ ഓരോരുത്തരും ചെയ്യുന്ന ഈ സാമാന്യ മര്യാദകൾ തന്നെയാണ് ധർമ്മം എന്ന് പറയണത്. ഇപ്പോ കുഞ്ഞുണ്ണി മാഷ്ടെ ഒരു കവിതയുണ്ട്. ചോറ് വിളമ്പാൻ അറിയാമോ, കഞ്ഞി കുടിക്കാൻ അറിയാമോ, കൊതുകും മൂട്ടയുമുള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ അറിയാമോ. എന്താ അതിന്റെ അർത്ഥം? അർത്ഥവത്തായിട്ടുള്ള വരികളാ. അപ്പൊ അതിലെന്താ പറയണേ? ചോറ് വിളമ്പാൻ അറിയാമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വരുമ്പോഴ് നല്ല ഐറ്റംസ് ഒക്കെ നമ്മൾ ഗസ്റ്റിന് കൊടുക്കണം, അല്ലേ? അപ്പൊ അവർക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കുക, എന്നിട്ട് വീട്ടിലുള്ളവര് കഞ്ഞിയോ എന്തെങ്കിലും ഒക്കെ കഴിക്കുക. അതുപോലെ കൊതുകും മൂട്ടയും ഉള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ അറിയാമോ എന്നാണെങ്കിലോ, ഇപ്പൊ നമ്മള് പലരുമായിട്ട് നമ്മൾ ഇടപഴകേണ്ടി വരും. മാൻ ഈസ് എ സോഷ്യൽ ആനിമൽ എന്നാണ്. അപ്പൊ നമുക്ക് ഏകാന്തമായിട്ട് അങ്ങനെ ജീവിക്കാൻ സാധിക്കില്ല. അപ്പോ ഈ ദുർജനങ്ങളുമായിട്ട് ദുസ്സംഗത്തിൽ നമ്മൾ വരുമ്പോ അപ്പോഴും അവരുടേതായ ഒരു മാലിന്യങ്ങളും നമുക്ക് പറ്റാതെ ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ദുർഗുണങ്ങള്, അവരിൽ നിന്ന് ദുർഗുണങ്ങളൊന്നും നമ്മൾ ഏറ്റുപിടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ മോശമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവയെ മാറ്റി തന്നെ നിർത്താൻ സാധിക്കണം. കൊതുകും മൂട്ടയും ഉള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ അറിയാമോ എന്ന് പറഞ്ഞാൽ അതാണ്. മോശം ആളുകൾ, പല ടൈപ്പ് ആളുകളായിട്ട് നമ്മൾ വ്യവഹരിക്കേണ്ടി വരും. പക്ഷെ അത് മോശമായതാണ്, അത് എനിക്ക് എടുത്തുകൂടാ എന്നുള്ള ആ ഒരു ഗുണം, ബുദ്ധി നമുക്ക് ഉണ്ടാവണം. അതൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ സത്വഗുണത്തിലുള്ളവരായിരിക്കണം. അതാണ്. അപ്പോ പിന്നെ ഓരോരുത്തരുടെ ആസ്വാദ്യതയ്ക്കുള്ള കഴിവ്, ആസ്വദിക്കാനുള്ള കഴിവ് ഒക്കെ വിവിധ തരത്തിലാവരും. ചിലവര് സാഡിസ്റ്റ് ഉണ്ടാവും, അല്ലെ? മറ്റുള്ളവരെ ദുഃഖിപ്പിച്ച്, ചിലവരാണെങ്കിലോ എല്ലാവരെയും സന്തോഷിപ്പിക്കണ ആളുകളായിരിക്കും. അങ്ങനെയൊക്കെ. ഇപ്പോ ആശാന്റെ ഒരു കവിതയുണ്ട്. പൂക്കുന്നിതാമുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം. അപ്പോ അത് കേൾക്കുമ്പോ നമുക്ക് സന്തോഷായി, നല്ല രസമുണ്ട് കേൾക്കാൻ. പക്ഷെ വേറൊരാള് പറയാണ്, ഇതെന്തിനാ എപ്പോഴെപ്പോഴും പൂക്കുന്നു പൂക്കുന്നു എന്ന് പറയണത്? ഈ താഴെ പറയുന്നവ പൂക്കുന്നു എന്ന് പറഞ്ഞിട്ട് മുല്ല, ഇലഞ്ഞി, തേന്മാവ്, അശോകം എന്ന് പറഞ്ഞാ പോരെ എന്ന് ചോദിക്കും. ചിലവരുടെ മനോഭാവം അങ്ങനെ, കാഴ്ചപ്പാട്. എന്നാ പിന്നെ എന്താണ്? അരക്കാതം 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 മുന്നിലേക്ക് എന്നൊക്കെ വരികൾ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെ? അപ്പൊ അത് കേൾക്കുമ്പോ ഒരു മാത്സ് ലവർ എന്താ പറയാ, ഇതെന്തിനാ ഇങ്ങനെ പറയണേ, 1.5 കാതം മുന്നിലേക്ക് എന്നല്ലേ പറയാ എന്നൊക്കെ ചോദിക്കാം. അപ്പോ ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് ഓരോന്നാണ്. ഇപ്പോ തമോ ഗുണം ഉള്ള ഒരാള്, ഒരാളെ പ്രാന്തനായ കടിച്ചു. അപ്പോള് പറഞ്ഞു, ക്രിട്ടിക്കലാണ്, ഇനി നിങ്ങൾക്ക് ഇതിന്ന് രക്ഷപ്പെടില്ല, ഇഞ്ചക്ഷൻസ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല, വാക്സിനേഷനൊന്നും എന്ന് പറഞ്ഞു. അപ്പോഴ് ആള് പറഞ്ഞു ഡോക്ടറോട് ഒരു പേനയും ഒരു പേപ്പറും തരാൻ പറഞ്ഞു. എന്നിട്ട് കുറെ പേരുടെ പേരെഴുതുക. അപ്പൊ ഡോക്ടർ വിചാരിച്ചു ഇദ്ദേഹം പണം കൊടുക്കാനോ വാങ്ങാനൊക്കെ ഉള്ളവരുടെ പേരെഴുതായിരിക്കും എന്ന് വിചാരിച്ചു. എന്താണ് അങ്ങ് കുറിക്കണേ എന്ന് ചോദിക്കുക. അപ്പൊ പറഞ്ഞു, അല്ല, ഞാൻ എന്തായാലും രക്ഷപ്പെടില്ല, അപ്പൊ ഇനി ഞാൻ കടിക്കേണ്ട ആൾക്കാരുടെ പേര് ലിസ്റ്റ് എഴുതാണ് എന്നാ പറയണേ. അപ്പൊ അതുപോലെയാണ് തമോ ഗുണമുള്ളവര്. ഞാന് മുങ്ങി, എന്നാ പിന്നെ എല്ലാരും മുങ്ങട്ടെ എന്ന്. അതുപോലെ മാരീചൻ, നമുക്കറിയാം രാമായണത്തിലെ കഥാപാത്രം മാരീചൻ. അമ്പ് കൊണ്ടിട്ട്, ശ്രീരാമചന്ദ്രന്റെ അമ്പ് കൊണ്ട് മരിക്കാറായപ്പോഴും എന്താ ചെയ്തേ? സീതേ ലക്ഷ്മണ എന്ന് കള്ള ശബ്ദത്തിൽ വിളിച്ചു, അല്ലേ? അങ്ങനെ അതൊക്കെ തമോ ഗുണത്തിന്റെ ലക്ഷണം. അപ്പോ നമുക്കിനി നമ്മളെ ചുറ്റുമുള്ളവരെയും
ഒക്കെ നമുക്ക് വാച്ച് ചെയ്യണം. ആരെ ഏത് ഗുണത്തിലാ പെട്ടത് എന്നൊക്കെ നമുക്കപ്പോ അറിയാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഈ പിക്ചർ മുമ്പും കണ്ടതാണ്. ഇത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം അല്ലെ? നമ്മള് പപ്പറ്റ്സ് ആണ് അല്ലെ? ഈ നൂൽപ്പാവ ഈ ഗുണങ്ങളാണ് നമ്മളെ പിടിച്ചു വലിച്ച് ഓരോരോ കർമ്മങ്ങൾ, ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. 6-ാമത്തെ ശ്ലോകം. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ചാനഘ. സത്വഗുണത്തിന്റെ ലക്ഷണങ്ങള് ഇനി പറയാണ്. എന്താണ്? മറ്റുള്ളവയെ അപേക്ഷിച്ച്, മറ്റു ഗുണങ്ങളെ അപേക്ഷിച്ച് സത്വഗുണം വിശുദ്ധമായിട്ടുള്ളതാണ്, പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പോ സത്വഗുണം വളർത്തിയെടുക്കുന്നവര് ബുദ്ധിമാന്മാരായിരിക്കും. ഭൗതിക ദുഃഖങ്ങള് കൂടുതലായിട്ട് അവരെ ബാധിക്കില്ല. സത്വഗുണപ്രഭാവം അത് പാപപ്രതികരണങ്ങളിൽ നിന്നൊക്കെ മോചിക്കാൻ തക്കതാണ്. താൻ മറ്റുള്ളവരെക്കാളും ജ്ഞാനത്തിൽ മുന്നേറി അവരെക്കാൾ ഉത്കൃഷ്ടരാണ് എന്നൊക്കെ അഹങ്കരിച്ചാലോ പോയി കാര്യം. അങ്ങനെ വന്നാല് ബദ്ധനാവും. അപ്പൊ ആധ്യാത്മികതയിലേക്ക് ഉയരാൻ പിന്നെ തടസ്സമാവും. അപ്പൊ ജ്ഞാനം നേടുക, എന്നിട്ട് സുഖമായി ഇരിക്കണം എന്നുണ്ടെങ്കിൽ വിധേയത്വത്തോടെ അല്ലെ എല്ലാ കർമ്മങ്ങളും ഭഗവാനായിക്കൊണ്ട് പ്രവർത്തിക്കണം. സത്വഗുണത്തിലുള്ള ആളാണെങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ അയാൾക്ക് ബന്ധനങ്ങൾ ഉണ്ടാവില്ല. സത്വഗുണത്തിലുള്ള ഒരാൾക്ക് ശരി തെറ്റുകളൊക്കെ അറിയാൻ പറ്റും. സന്തോഷം, ശാന്തി ഇതൊക്കെ ഉണ്ടാവും. അപ്പോ സത്വഗുണാണ് അല്ലെ ഏറ്റവും നന്നായിട്ടുള്ള ഗുണം. അത് ബുദ്ധിമാന്മാരെ അതിലേക്ക് എത്താൻ ശ്രമിക്കും എന്നാണ്. ഇപ്പൊ കുറ്റവാളികളൊക്കെ ജയിലിൽ പോകുമ്പോൾ അവർക്കൊരു യൂണിഫോം അവിടെ കിട്ടും അല്ലെ? അതേപോലെ നമ്മളൊക്കെ ഇപ്പൊ ഈ ഭൗതിക ലോകം എന്നുള്ള ജയിലില്, ഭൗതിക ലോകം ഒരു ജയിലാണ്. ആ ജയിലിൽ നമ്മൾ വന്നിരിക്കുക. നമുക്കൊക്കെ ഓരോ യൂണിഫോം ഉണ്ട്. ശരീരം, നമ്മുടെ ശരീരമാണ് നമ്മുടെ യൂണിഫോം. ജയിലില് കൈവിലങ്ങ് ഉണ്ടാവും അല്ലെ? അതുപോലെ നമ്മളുടെ കയ്യിലും വിലങ്ങുണ്ട്. അത് 3 ടൈപ്പ് വിലങ്ങുണ്ട്. സ്വർണം കൊണ്ട് ചങ്ങല, വെള്ളി കൊണ്ട് ചങ്ങല, ഇരുമ്പ് കൊണ്ട് ചങ്ങല. അപ്പൊ സ്വർണ്ണ ചങ്ങലയാണ് സത്വഗുണം. അതുപോലെ വെള്ളി ചങ്ങലയാണ് രജോ ഗുണം. ഇരുമ്പിന്റെ ചങ്ങലയാണ് തമോ ഗുണം. അപ്പൊ ഏതാണെങ്കിലും ചങ്ങല ഉണ്ട്, അത് ഉറപ്പാ. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകമാകുന്ന ജയിലിൽ വന്നിട്ട് ഈ ശരീരമാകുന്ന യൂണിഫോം നമ്മൾ ഇട്ടിരിക്കണു. കൈവിലങ്ങ്, ഈ ത്രിഗുണങ്ങളാകുന്ന കൈവിലങ്ങും ഉണ്ട് നമുക്ക്. അപ്പൊ നമ്മൾ ജയിൽ പുള്ളികളാ ശരിക്കും പറഞ്ഞാല്. അപ്പൊ ഇവിടെ ഈ സന്ധ്യാവന്ദനം ചെയ്യുന്ന ഈ ബ്രാഹ്മണൻ ബദ്ധനാവും അല്ലെ? എങ്ങനെ വേണം? അഹങ്കരിക്കരുത് ഒട്ടും. എല്ലാം ഞാൻ ഭഗവാനായിക്കൊണ്ട് ചെയ്യുന്നു എന്നുള്ള പോലെ ചെയ്യുകയാണെങ്കിൽ അയാൾ ബദ്ധനാവില്ല. 7-ാമത്തെ ശ്ലോകം രജോ ഗുണത്തിനെ പറ്റി. രജോരാഗാത്മകം വിധി തൃഷ്ണാസംഗ സമുദ്ഭവം തന്നിബധ്നാതി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പോ രജോ ഗുണം അളവറ്റ തൃഷ്ണാധിക്യാണ് അല്ലെ? ഈ ഇന്ദ്രിയ വിഷയങ്ങളിലൊക്കെ തൃഷ്ണ വരും. അതിൽ നിന്നാണ് രജോ ഗുണം. ഈ ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളില് കുടുക്കിയിടാണ്. ഇപ്പൊ രജോ ഗുണത്തില് തൃപ്തിക്കുറവാണ്. ആഗ്രഹങ്ങൾക്ക് അറ്റം ഉണ്ടാവില്ല. നമ്മുടെ ഇടയിൽ 90% പേരും ഇങ്ങനെയാണ്. ഇന്ദ്രിയ സുഖ ആസ്വാദനങ്ങളില് മതി വരാത്തവരാണ് ഈ രജോ ഗുണികള്. അത് നേടാനോ അവര് കഠിന പ്രയത്നം ചെയ്യും. കർമ്മഫലങ്ങളാല് എപ്പോഴും ബന്ധിതരാവുകയാണ് അതുകൊണ്ട് കിട്ടുന്ന ഫലം. നമ്മള് 7-ാം അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? ദേവി ഹേഷ ഗുണമയി മമ മായാ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ത്രിഗുണങ്ങളിൽ നിന്നും മായയിൽ നിന്നും ഒക്കെ നമ്മള് മോചനം നേടാൻ എന്താ ചെയ്യണ്ടേ? ഭഗവാനില് സമർപ്പണം ചെയ്യണം എന്ന് മുമ്പും പഠിച്ചു അല്ലെ? അപ്പോ ഈ എന്താ പറയാ, തമോ ഗുണം, രജോ ഗുണം ഇതൊക്കെ നമ്മൾ മാറി സത്വഗുണത്തിലും അതിനെയും അതിജീവിച്ച് വിശുദ്ധ സത്വഗുണത്തിലേക്കും എത്തണമെങ്കില് ഭഗവാനിൽ ശരണാഗതി തന്നെയാണ് മാർഗമുള്ളൂ അല്ലെ? ഇപ്പൊ ഇവിടെ രജോ ഗുണത്തെ പറ്റി പറഞ്ഞു. ഇനി തമോ ഗുണത്തിനെ പറ്റി പറയാണ്.
തമസ്തജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭിസ്തന്നിബധ്നാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അജ്ഞാനജന്യമാണ് തമോ ഗുണം എന്നുള്ളത്. ഇത് അങ്ങനെയുള്ള ശരീരികളെ വ്യാമോഹിപ്പിക്കുകയാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. സത്വഗുണത്തിന് നേരെ വിപരീതമാണ് തമോ ഗുണം. ജ്ഞാന സമ്പാദനത്തിലൂടെ സത്വഗുണി വിവേകം നേടും. എന്നാലോ തമോ ഗുണിക്ക് അജ്ഞാനം മാത്രാണ്. മടി, ഉറക്കം, ഉന്മാദം, കാര്യാകാര്യ വിവേചനമില്ല. അതുകൊണ്ട് തന്നെ അധോഗതിയാണ്. ക്രൂര കർമ്മങ്ങളൊക്കെയാ ചെയ്യണേ. ഈ കർമ്മങ്ങളുടെ പാപഭാരം കർമ്മഭാരം വരും. ഇതൊന്നും അറിയാനുള്ള ബോധമില്ല. അങ്ങനെ മൃഗീയമായിട്ട് എല്ലാം ചെയ്യും. അങ്ങനെയാണ്. ഇനി ഒന്നും കൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഒരു കഥ പറയട്ടെ. 3 സഹോദരങ്ങള്. ഒരാളുടെ പേര് സത്വം, ഒരാളുടെ പേര് രജോ, ഒരാളുടെ പേര് തമോ. ഒരാള് സത്വ, ഒരാള് രജോ, ഒരാള് തമോ. 3 ബ്രദേഴ്സ് ഉണ്ട്. അപ്പൊ അവര് ഈ തുണി കൊണ്ട് തൊപ്പി ഉണ്ടാക്കിയിട്ട് വിൽക്കല അവരുടെ ഉപജീവന മാർഗം. അങ്ങനെ അവര് ഓരോ ദിവസം അങ്ങനെ ഓരോ വഴിക്ക് തൊപ്പി കൊണ്ട് പോകും. അവിടെ കൊണ്ടു ചെന്ന് വിൽക്കും. അങ്ങനെയാണ്. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ തൊപ്പി ഒക്കെ ബാഗിലാക്കി നിറച്ച് പോയി. അപ്പൊ കുറെ വിജനമായ സ്ഥലത്ത്, പിന്നെ ഒരു ചെറിയ കാട്ടിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോണ്ടി വന്നു. അപ്പോഴ് ഒരു മരത്തിന്റെ ചോട്ടില് കുറച്ചു നേരം വിശ്രമിച്ചു. പെട്ടെന്നൊന്നും അയാളുടെ തലയിലത്തെ തൊപ്പിയൊക്കെ അഴിച്ച് അയാൾ പോക്കറ്റിൽ വെച്ച് കയ്യിലുള്ള ബാഗും അവിടെ അടുത്ത് വെച്ചിട്ടാണ് അയാള് ഒന്ന് കിടന്നത്. പെട്ടെന്ന് മയങ്ങിപ്പോയി. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കുമ്പോ എന്താ, ഈ ബാഗിൽ ഒരു തൊപ്പി പോലും ഇല്ല. എല്ലാം നഷ്ടപ്പെട്ടിരിക്കണു. ഇതാരാ കൊണ്ടുപോയേ പറഞ്ഞിട്ട് നോക്കുമ്പോ എന്താ, മരത്തിന്റെ മുകളില് കുരങ്ങന്മാര് എല്ലാവരുടെ കയ്യിലും ഉണ്ട് ഓരോരോ തൊപ്പി. അപ്പോ എന്ത് ചെയ്തു? അപ്പൊ നമുക്ക് ഈ 3 ബ്രദേഴ്സും സെയിം സിറ്റുവേഷനെ എങ്ങനെയാണ് തരണം ചെയ്യണേ എന്നാണ് നമ്മൾ ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോ ആദ്യം നമുക്ക് തമോ എന്നുള്ള ആ ആളുടെ നോക്കാം. ആ തമോ എന്നുള്ള ആ ആള് എന്താ ഈ സിറ്റുവേഷനിൽ ചെയ്തേ? നഷ്ടപ്പെട്ടു, എല്ലാ തൊപ്പികളും നഷ്ടപ്പെട്ടു എന്ന് കണ്ടപ്പോ ഇനിയിപ്പോ എന്താ ചെയ്യാ, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇനി ആത്മഹത്യ ചെയ്യേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോയി. കുറെ മദ്യപാനമൊക്കെ ചെയ്ത് അവിടെ കിടന്നുറങ്ങി. എന്നാ സെയിം സിറ്റുവേഷനില് രജോ എന്ന് പറഞ്ഞ ആള് എന്താ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അയാള് ഈ പാത്രം കാലിയായിട്ട് ഇരിക്കുന്നത് കണ്ടപ്പോ എല്ലാ തൊപ്പിയും നഷ്ടപ്പെട്ടു. ആരാ അത് കൊണ്ടുപോയി? അവിടേക്ക് ഓടി, ഇവിടേക്ക് ഓടി. അപ്പൊ നോക്ക്, കുരങ്ങന്മാരെ കണ്ടു. അപ്പൊ കുറെ കല്ലെടുത്ത് എറിഞ്ഞു, കുറെ വഴക്ക് പറഞ്ഞു. എന്താടാ അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറെ വഴക്ക് പറഞ്ഞു, കല്ലെടുത്ത് എറിഞ്ഞു. കിട്ടിയില്ല. അങ്ങനെ നിരാശനായിട്ട് മടങ്ങി വീട്ടിലേക്ക് പോന്നു. എന്നാൽ സത്വ എന്ന് പറഞ്ഞ ആള് എന്താണ് സെയിം സിറ്റുവേഷനില് എന്താ ചെയ്തത്? അയാള് ഓർത്തു, എങ്ങനെ ഈ മങ്കിമാരുടെ കയ്യിൽ നിന്ന് ഇത് തിരിച്ചെടുക്കാം എന്ന് നോക്കി. അപ്പോ പോക്കറ്റിലിരുന്ന ആ തൊപ്പി എടുത്തു. തൊപ്പി എടുത്തിട്ട് വീശി, ഇങ്ങനെ കുറെ നേരം വീശി കാണിച്ചു. എന്നിട്ട് അത് ദൂരേക്ക് എറിഞ്ഞു. അപ്പൊ കുരങ്ങന്മാരും അതേപോലെ തന്നെ വീശി ദൂരേക്ക് എറിഞ്ഞു. അപ്പൊ എല്ലാം താഴെ വന്നു. എന്നിട്ട് അയാൾ അതെല്ലാം കളക്ട് ചെയ്തു. അപ്പോ നമ്മൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കണേ? സെയിം സിറ്റുവേഷൻ, ഓരോരുത്തരും എങ്ങനെയാണ് അത് അവിടെ പ്രവർത്തിച്ചത്? സത്വഗുണി എന്താ ചെയ്തേ? ശാന്തനായിട്ട് ശരിയായ തീരുമാനം എടുത്തു. രജോ ഗുണിയോ ഷോർട്ട് ടെമ്പേർഡ് ആണ്. ആകെ ബഹളം വെച്ചു എന്നല്ലാതെ പ്രയോജനമൊന്നുമില്ല. തമോ ഗുണിയോ ശരിയോ തെറ്റോ എന്താണ് ചെയ്യേണ്ടേ ഒന്നും അറിയണില്ല. അപ്പോ അങ്ങനെ 3 പേരുടെ സ്വഭാവം അങ്ങനെയാണ്. സത്വഗുണത്തിൽ പെട്ട ആളും രജോ ഗുണത്തിലും തമോ ഗുണത്തിലും പെട്ട ആളുകള് അതുപോലെയാണ് ഓരോ പ്രവൃത്തിയും ചെയ്യുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് നമ്മളെ സ്വയം വാച്ച് ചെയ്യാം. അതുപോലെ നമ്മുടെ ചുറ്റുമുള്ളവര് ഏത് ഗുണത്തിലാ പെട്ടവരാണ് എന്ന് അവരുടെ പ്രവൃത്തി കണ്ടാൽ നമുക്ക് അറിയാൻ സാധിക്കും. ഇതൊക്കെ രജോ ഗുണികള് തമോ ഗുണികളൊക്കെയാണ് അല്ലെ. മാംസം, മദ്യപാനം ഒക്കെ. അപ്പൊ ഇവിടെ പക്ഷികളുടെ കൂട്ടത്തിലും ഈ 3 ഗുണങ്ങളുള്ളവരുണ്ട്.
ഇപ്പൊ കാക്ക തമോ ഗുണത്തിൽ പെടും. അഴുക്കുകളൊക്കെ കൊത്തി വലിക്കും അല്ലെ. എന്നാലോ ഈ തേനീച്ച നോക്കൂ, ഹാർഡ് വർക്കാ അല്ലെ. നല്ലോണം എത്ര തേൻ കിട്ടിയാലും മതിയാ, പിന്നെയും പിന്നെയും വന്നിട്ട് പൂക്കളിൽ നിന്ന് തേൻ ശേഖരിക്കും, കഠിനമായിട്ട് പ്രയത്നിക്കും. എന്നാ സ്വാൻ നോക്കൂ, ഹംസം, അത് ഇങ്ങനെ വൃത്തിയുള്ള വെള്ളത്തിലേ നടക്കുള്ളൂ. പിന്നെ പാല് ഒക്കെ കൊടുത്താൽ അതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ചെയ്തിട്ട് അല്ലേ അങ്ങനെയൊക്കെയാ കുടിക്കുള്ളൂ. അത് സത്വഗുണം. ഇത് സത്വഗുണം, ഇത് രജോ ഗുണം, ഇത് തമോ ഗുണത്തിൽപ്പെട്ടത്. അതുപോലെ ഓരോന്നിലും ഉണ്ട്. എന്താ പറയാ, നമ്മുടെ രാമായണത്തിൽ 3 സഹോദരന്മാരെ എടുത്താല് ഇപ്പൊ രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ. രാവണൻ രജോ ഗുണിയാ, കുംഭകർണൻ തമോ ഗുണിയാ, വിഭീഷണനോ സത്വഗുണിയാ അല്ലെ. അതുപോലെ സമയങ്ങളിലും ഉണ്ട്. രാത്രി തമോ ഗുണം, പകലോ രജോ ഗുണം. ബ്രഹ്മമുഹൂർത്തം അത് സത്വഗുണം. അങ്ങനെ ഓരോന്നും നമുക്ക് വേർതിരിച്ചറിയാൻ സാധിക്കും. 9ാമത്തെ ശ്ലോകം. സത്വം സുഖേ സംജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യതു തമാ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. ഏതൊക്കെ തരത്തിലാണ് ബന്ധനത്തിൽ പെടുന്നത്? സത്വഗുണത്തിലുള്ള വ്യക്തി തന്റെ പ്രവർത്തനങ്ങളിലും നേട്ടങ്ങളിലും ഒക്കെ തൃപ്തനാണ്. രജോ ഗുണത്തിലുള്ള ആളോ കഠിന പ്രയത്നം ചെയ്യും, ദാനധർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്, എന്നാലും ബന്ധനത്തിൽ തന്നെയാണ്. തമോ ഗുണം ജ്ഞാനത്തിനെ ആവരണം ചെയ്യും. അവര് ചെയ്യുന്നത് അവർക്കോ മറ്റുള്ളവർക്കോ ഒന്നും പ്രയോജനത്തിൽ വരില്ല. അങ്ങനെയുള്ള കർമ്മങ്ങളാണ് അവര് ചെയ്യുക. അപ്പോ അതാണ് ഇവിടെ പറയുന്നത്. സത്വഗുണം സുഖം കൊണ്ട് ബന്ധിക്കും. ഞാൻ സുഖിയാണ്, ജ്ഞാനിയാണ് എന്നൊക്കെ കരുതി കഴിഞ്ഞാൽ പിന്നെ ബന്ധനത്ത് ഉണ്ടാവും. കാമ്യകർമ്മങ്ങളാ രജോ ഗുണത്തിലുള്ളവര് ചെയ്യുക. എനിക്ക് അത് വേണം, ഇത് വേണം. ഒരു വീട് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോ പറയും എനിക്കൊരു കൊട്ടാരം വേണം എന്ന് പറഞ്ഞ് അതിനായി ഹാർഡ് വർക്ക് ചെയ്യും. കുറെ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. തമോ ഗുണി ചെയ്യുന്നത് അയാൾക്കും പ്രയോജനം ഇല്ല, ആർക്കും പ്രയോജനം ഉണ്ടാവില്ല. 10. രജസ്തമാശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ഓരോരുത്തരുടെയും കാര്യ, നമ്മുടെ ഓരോരുത്തരും ചിലപ്പോ നമുക്ക് നല്ല സ്വഭാവമായിരിക്കും അല്ലെ, ചിലപ്പോഴോ രാക്ഷസം പോലത്തെ സ്വഭാവമായിരിക്കും. അത് ഈ ഗുണങ്ങളുടെ പ്രഭാവം കാരണമാണ്. ഓരോന്നും മുന്നിട്ട് നിൽക്കും ചില സമയം. ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കും, ചിലപ്പോഴോ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. ഓരോ ഗുണങ്ങളും ഏറ്റവും ലീഡിങ് പൊസിഷനിൽ എത്താൻ വേണ്ടിയിട്ടുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുക നമ്മുടെയൊക്കെ ഉള്ളില്. ചില സമയത്ത് നമ്മള് വളരെ ക്ലിയർ ആവും അല്ലെ, ആ ആള് തന്നെ ചില സമയത്ത് വളരെ മോശം ആളാവും. ഇവിടെ അല്ലെ 2 മുഖണ്ട് തോന്നും. അതുപോലെയാണ് നമ്മൾ ചില സമയത്ത് പ്രവർത്തിക്കുക. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മള് സ്വയം കൺട്രോൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നവര് ഈ ത്രിഗുണങ്ങളെ ഒക്കെ അതിക്രമിക്കണം. 3 ഗുണങ്ങളും വേണ്ട. ഇവയിൽ ഒന്നിന്റെ ആധിപത്യം ഒരാളുടെ എല്ലാ പ്രവൃത്തികളിലും കാണാൻ സാധിക്കും. പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. തമോ ഗുണം രജോ ഗുണമാണ് ഏറ്റവും ഡേഞ്ചറസ്. അതിനെയൊക്കെ തോൽപ്പിച്ച് സത്വഗുണത്തിലേക്ക് ഉയരാൻ നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. അതിനെന്താ വേണ്ടേ? ജപം, ഡിവോഷണൽ സർവീസ്, ഇത് ഭക്തി ഭഗവാനായിക്കൊണ്ടുള്ള സേവനം. അങ്ങനെ ശുദ്ധ സത്വഗുണത്തിലേക്ക് ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ചിട്ട് ശുദ്ധ സത്വഗുണത്തിലേക്ക് വരാം. ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങള് ഇതൊക്കെ നിയന്ത്രിക്കാം. ഉദ്ധരേത് ആത്മനാത്മാനം എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. നമ്മളെ ഉയർത്തേണ്ടത് നമ്മൾ തന്നെയാ, വേറൊരാളും വന്നിട്ട് ചെയ്തു തരില്ല. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ വാച്ച് ചെയ്തോണ്ടിരിക്കുക. ഇപ്പോഴെന്റെ ഉള്ളിൽ ഏത് ഗുണാണ് എനിക്കുള്ളത്? മോശം ഗുണങ്ങൾ വരുമ്പോ അതിനെ മാറ്റിക്കളയുക. അപ്പൊ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, മഹനീയരായിട്ടുള്ള നമ്മുടെ ആചാര്യന്മാരൊക്കെ ശുദ്ധ സത്വഗുണത്തിലാണ് അവരൊക്കെ ഉള്ളത്.
ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വതമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാവാം. നമുക്ക് തന്നെ നമ്മളെ താഴ്ത്തി കൊണ്ടുപോകാനും പറ്റും അല്ലെ. തമോ ഗുണത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. അതല്ല, സത്വഗുണത്തിലേക്ക് കൊണ്ടുപോകാനും നമ്മൾക്ക് പരിശീലനം കൊണ്ട് സാധിക്കും. അപ്പോ ഈ 3 ഗുണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാവാം എന്നാണ്. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്നുള്ള വിശുദ്ധ സത്വത്തിലും എത്താം അല്ലെ. അത് 3 ഗുണങ്ങളെയും അതിക്രമിച്ചാലാണ് വാസുദേവാവസ്ഥ അതിലെത്തുക. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്ര അഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏതു ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോ എല്ലാ ത്രിഗുണങ്ങളെയും അതിക്രമിച്ചാലാണ് വാസുദേവാവസ്ഥയിലേക്ക് എത്തുക. അങ്ങനെ അവിടെ എത്തുമ്പോഴാണ് ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുന്നത്. അപ്പൊ ഒരു മനുഷ്യനില്, ഒരു വ്യക്തിയില് ഏത് ഗുണത്തിനാണ് സ്വാധീനം എന്ന് എങ്ങനെയാ അറിയാ? അയാളുടെ ഓരോ പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്കത് മനസ്സിലാക്കാൻ. ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അപ്പോ എല്ലാവരും ഒരു സംശയം ചോദിച്ചോളൂ. അപ്പൊ നമ്മള് ഈ തമോ ഗുണമുള്ള ഒരാള് ഇപ്പൊ നോർമലി അയാള് ബ്രാഹ്മണൻ അല്ലെങ്കിലും അയാള് സാത്വിക ഗുണത്തില് പ്രവൃത്തികൾ കൊണ്ട് സാത്വിക ഗുണത്തിലോട്ട് വന്ന ബ്രാഹ്മണ്യ പദത്തിൽ എത്തിച്ചേരും എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ബ്രാഹ്മണ്യം എന്ന് ഇവിടെ പറയണില്ല. അയാള് ഭഗവത് പ്രാപ്തിക്ക് അർഹനായി തീരും. അങ്ങനെയാണ് ഇവിടെ നന്മകളുള്ള ഒരാളായി മാറുമ്പോ ഭഗവാനോട് അടുക്കാൻ സാധിക്കും. സാത്വിക ഭാവത്തില്. പിന്നെ ത്രിഗുണങ്ങളും അതിക്രമിക്കുക. ഈ സാത്വികത്തിന്റെയും മുകളിലേക്ക് വരുമ്പോഴാണ് ഭഗവത് പ്രാപ്തി നമുക്ക് നിശ്ചയം ആയിട്ടും കിട്ടുക. അപ്പൊ ഇവിടെ മഞ്ഞ നിറത്തിൽ കാണിച്ചേക്കണതാണ് നമ്മുടെ ജീവാത്മാവ്. ഇതിനെ ഈ 3 ഗുണങ്ങൾ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുക. ഓരോന്നിനും ഓരോ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇതിനൊന്നും പിടികൊടുക്കരുത്. അഥവാ പിടികൊടുക്കുകയാണെങ്കിലും സത്വഗുണത്തിലേക്കാണ് അല്ലെ വരാൻ ശ്രമിക്കേണ്ടത്. അങ്ങനെ അതല്ലെങ്കിൽ പിന്നെ ഇതിനെ 3നെ നമ്മൾ തട്ടിത്തെറിപ്പിച്ച് നമ്മൾ ശുദ്ധ സത്വഗുണത്തിലേക്ക് വരാൻ പറ്റണം. 11 സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് നമ്മുടെ ശരീരത്തിനുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാവുമ്പോൾ മനുഷ്യൻ സത്വഗുണസമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. എന്താ സത്വഗുണത്തിന്റെ അവസ്ഥ? നവദ്വാരങ്ങളും സാത്വിക ലക്ഷണങ്ങളാൽ പ്രകാശിതമാവുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്നറിയപ്പെടും. കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുക, കേൾക്കുക, അനുഭവിക്കുക ഒക്കെ ചെയ്യുന്നവരാണ് അവര്. ആന്തരികമായും ബാഹ്യമായിട്ടും അവര് പരിശുദ്ധരായി കഴിഞ്ഞു. സാത്വികത വളർത്തുക, അതാ നമ്മൾ ചെയ്യേണ്ടത്. ശരിയായ ചിന്തയും പ്രവൃത്തിയും അപ്പം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ആത്മീയ ആചാര്യൻ പറഞ്ഞത് അല്ലെ, ജപിക്കുക. നോ മീറ്റ് ഈറ്റിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഗാംബ്ലിംഗ്, നോ ഇല്ലിസിറ്റ് സെക്സ്. അപ്പോൾ ഈ ജീവിതത്തിന്റെ നിരർത്ഥകതയെ കുറിച്ച് എപ്പോഴും നമുക്ക് ഓർക്കാൻ സാധിക്കണം. അപ്പോൾ നമുക്ക് ഭഗവാനോട് അടുക്കാന് ആവേശം ഉണ്ടാവും. 12 ക്ലിയർ ആയില്ല കേട്ടോ. ലാസ്റ്റ് ചോദിക്കൂ. ക്ലാസ് കഴിഞ്ഞിട്ട് ചോദ്യങ്ങൾ ചോദിക്കണം. പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോധിഷ്ഠമായ പ്രവർത്തനം,
കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ എന്താ ഉണ്ടാവുക? രജോ ഗുണം വർദ്ധിക്കുമ്പോൾ ആസക്തിയാണ് ഉണ്ടാവുക. ഫലോദ്ദിഷ്ടമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. എനിക്ക് അത് കിട്ടണം, അതിനു വേണ്ടി ഞാൻ ഈ പ്രവൃത്തി ചെയ്യണു. അങ്ങനെ കഠിനമായിട്ട് പ്രവർത്തനം, അടക്കാനാവാത്ത ആഗ്രഹമാണ്. എത്ര കിട്ടിയാലും തൃപ്തി എന്ന് പറഞ്ഞത് ഉണ്ടാവില്ല. വീണ്ടും വീണ്ടും ഒന്ന് കിട്ടുമ്പോ വേറൊന്നിന് മോഹം, അങ്ങനെ മോഹാവേശം, അങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് രജോ ഗുണിക്ക് ഉണ്ടാവണത്. രജോ ഗുണ സ്വഭാവി തനിക്ക് ലഭിച്ച സ്ഥാനത്തിലോ ധനത്തിലോ ഒന്നും സന്തുഷ്ടനാവില്ല. കൂടുതൽ കൂടുതൽ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് ചെയ്യണത്. ഇന്ദ്രിയ സുഖഭോഗങ്ങളിലൊക്കെ അത്യാർത്തിയാണ്. അല്പായുസാണ് അല്ലെ മനുഷ്യൻ. അങ്ങനെ ഇതിന് മാത്രമായിട്ട് ഉള്ള സമയം മുഴുവൻ കളയാണ്, ഭഗവാനെ അറിയണില്ല. അതാണ് രജോ ഗുണിക്ക് സംഭവിക്കുന്നത്. ബദ്ധനായിട്ട് വീണ്ടും വീണ്ടും ഈ ഭൗതികതയിൽ തന്നെ ജനിമൃതികളിൽ കിടന്ന് വട്ടം കറങ്ങേണ്ടി വരും. 13. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹയേവച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണിക്ക് എന്താ? തന്നിഷ്ടം പോലെ ഒരു ഉദ്ദേശവുമില്ലാതെ അങ്ങ് പ്രവർത്തിക്കുക. നിയന്ത്രിത തത്വമില്ല, തേജസ്സില്ല, ജ്ഞാനമില്ല. അധ്വാനശേഷി ഉണ്ട്, പക്ഷെ അതൊന്നും വേണ്ട വിധം ഉപയോഗിക്കില്ല. വ്യാമോഹിയായിരിക്കും, കർമ്മരഹിതനായിരിക്കും. അതാണ് തമോ ഗുണിയെ പറ്റിയിട്ടുള്ള ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലമുദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരോ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. ഓരോ ഗുണത്തിലും പെട്ടവര് മരിക്കുന്ന സമയത്ത് എന്താണ് അവരുടെ ഗതി എന്നാണ് ഇവിടെ. ഇപ്പൊ സത്വഗുണത്തോടെയുള്ളവര് ഉത്കൃഷ്ട ലോകങ്ങളില്, രജോ ഗുണത്തോടെയുള്ളവര് വീണ്ടും ഭൂമിയിൽ തന്നെ ജനിക്കണു. തമോ ഗുണത്തിലുള്ളവരോ മനുഷ്യനായിട്ടല്ല പിന്നെ പിറക്കുക. അപ്പൊ ഇവിടെ 3 കൺസ്ട്രക്ഷൻ കാണിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇത് രജോ അല്ല സത്വഗുണത്തിൽ വരും. നല്ലതായിട്ട് നമുക്കും തോന്നാം അല്ലെ, സാത്വികമായിട്ടുള്ള. ഇത് ബോംബെയിലൊക്കെ ജോപ്പടപ്പട്ടി പോലത്തെ ആകെ ബഹളാണ് അല്ലെ, അത് രജോ ഗുണത്തിൽ വരും. ഇത് ഇവിടെ ഒരു സ്റ്റെയർ കേസ് പണിത് വെച്ചിരിക്കുക. അയാൾക്കും പണിത ആൾക്കും ഉപകാരമില്ല, മറ്റുള്ളവർക്കും ഉപകാരമില്ല. ഇതിൽ കയറാൻ പറ്റുമോ ആർക്കെങ്കിലും? തമോ ഗുണത്തിൽപ്പെട്ട ഒരു നിർമ്മിതിയ അല്ലെ. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. 18. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. മരണശേഷം അവരുടെ ഗതി. സാത്വിക സ്വഭാവികള് ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരും. ഉത്കൃഷ്ട ലോകങ്ങൾ ഏതാ? ബ്രഹ്മലോകം വരയ്ക്കുള്ള ലോകങ്ങളാണ് അല്ലെ. സത്യലോകം എന്ന് പറയണ ആ ബ്രഹ്മലോകം വരെ ഉയർന്നു പോകാൻ പറ്റും സാത്വിക സ്വഭാവികൾക്ക്. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കും. വീണ്ടും ഭൂമിയിൽ വന്ന്, അതിപ്പോ മനുഷ്യൻ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. നീചമായ തമോ ഗുണത്തിനടിമപ്പെട്ടവരോ നരകങ്ങളിൽ പോയി നിപതിക്കും. അതാണ് ഇപ്പൊ എന്താ പറയണേ, മരണശേഷം ഈ 3 ഗുണങ്ങളിൽ പെട്ടവർ എവിടെ പോണു എന്നാണ്. അത്യുന്നത ജീവിതാവസ്ഥ അതാണ് അല്ലെ സത്വഗുണം. ഇതിന് നമ്മളെ ഉയർന്ന ബ്രഹ്മലോകത്തിൽ എത്തിക്കാൻ സാധിക്കും. സമുത്കൃഷ്ടരായ ജീവാത്മാക്കളാണ് അവിടെ ഉള്ളത്, അവിടെ വസിക്കണത്. ശുദ്ധ രാജസ സ്വഭാവിയായ ഒരാളോ ഭൂമിയിൽ തന്നെ രാജാവായോ ധനികനായോ ഒക്കെ ജീവിക്കും. സമ്മിശ്ര ഗുണങ്ങളായതിനാല് ചിലപ്പോ അധപ്പതിക്കുകയും ചെയ്യാം. തമോ ഗുണം വളരുന്നതിന്റെ തോതനുസരിച്ചോ നീച അവസ്ഥകളിലേക്കാ വരുന്നത്. രജസ് തമസ് സ്വഭാവികൾക്ക് സത്വഗുണത്തിലേക്ക് ഉയരാനുള്ള അവസരം എന്താണ്? കൃഷ്ണാവബോധം. കലിയുഗത്തിലെ ഭാഗ്യാണ് അല്ലെ. ആധ്യാത്മിക ആനന്ദം നേടാൻ വഴികളുണ്ട് നമുക്ക്. 20ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പോ ഇവരൊക്കെ കണ്ടു
പ്യുവർ ഡിവോട്ടീസ് ആണ് അല്ലെ. പ്യുവർ ഡിവോഷണൽ സർവീസ് ആണ് ഇവർ ചെയ്യുന്നത്. കുടുംബസമേതം അല്ലെ ഭഗവാന് സേവനം ചെയ്യുക, ജപം, കീർത്തനം എല്ലാം ഭഗവത് സ്മരണ മാത്രാണ്. ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കുക, എന്നിട്ട് വാസുദേവ അവസ്ഥയിൽ വരിക. അങ്ങനെയുള്ള ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്നൊക്കെ മുക്തനാവാം. ഈ ജീവിതത്തിൽ തന്നെ പരമാനന്ദം ആസ്വദിക്കുകയും ചെയ്യാം. അപ്പൊ ത്രിഗുണങ്ങളാകുന്ന ഈ ചങ്ങലയാലെ നമ്മളൊക്കെ കെട്ടപ്പെട്ടിരിക്കുകയാണ്. സ്വർണ്ണച്ചങ്ങല, വെള്ളിച്ചങ്ങല, ഇരുമ്പ് ചങ്ങല ഒക്കെ എന്തായാലും ചങ്ങല തന്നെയാണ്. എന്നാൽ ഇതിനെയൊക്കെ നമുക്ക് പൊട്ടിച്ചെറിയാം. എന്തുകൊണ്ട്? കൃഷ്ണാവബോധം കൊണ്ട് അതിനെ തകർക്കാം. നമുക്ക് ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയർന്നാലാണ് ആനന്ദ അമൃതം ആസ്വദിക്കാനാവുക. അപ്പൊ തപോനിഷ്ഠമായിട്ടുള്ള ജീവിതം നയിക്കാൻ നമ്മള് ശ്രമിക്കണം. ചെയ്യൂ. ആത്മധർമ്മങ്ങളല്ല, അവ പ്രകൃതി ധർമ്മങ്ങളാണ്. സാത്വിക കർമ്മം, സാത്വിക മന്ത്രം എന്നിപ്രകാരം സാത്വികങ്ങളെ മാത്രം സേവിച്ചാലാണ് സത്വം വർദ്ധിക്കുക. ഭക്തിയും സാക്ഷാത്കാരവും സിദ്ധിക്കും. ജ്ഞാനാഗ്നിയിലെ സർവവാസനകളും ഭസ്മീകരിക്കും. സത്വഗുണത്തിലേക്ക് വരണം ആദ്യം, പിന്നെ സത്വഗുണത്തിൽ നിന്നും ഉയരണം. ശ്രീ ഭഗവാൻ പറഞ്ഞു. 22 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളില് എന്താ പറയണത്? ഗുണാതീതനാവാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾക്ക് ഉണ്ടാവണം, ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ ആവണം എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? ഭഗവാൻ പറഞ്ഞു തരികയാണ്. കുറെ ഉണ്ട് ലിസ്റ്റ് അല്ലെ. അപ്പോ പ്രകാശത്തിന്റെ അല്ലെങ്കിൽ ആസക്തിയുടെ, വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തില് ആർക്കാണോ വെറുപ്പുണ്ടാകാതെ ഇരിക്കുന്നത്, അവയുടെ സാന്നിധ്യത്തില്, അത് അസാന്നിധ്യത്തില്, അവ ഇല്ലെങ്കില് അത് വേണമെന്നുള്ള ആഗ്രഹം ആർക്കാണോ ഉണ്ടാകാതിരിക്കുന്നത്, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആരാണോ പ്രക്ഷുബ്ധനാവാതിരിക്കുന്നത്, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നത് ആരാണോ, അതായത് ഈ പ്രകൃതി ഗുണങ്ങളിൽ നിന്നുളവാകുന്ന ആ കാര്യങ്ങളിൽ പ്രക്ഷുബ്ധനാവാണ്ടിരിക്കുക, ഇതൊക്കെയും പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനാവുക, അതിനൊന്നും വില കൊടുക്കാണ്ടിരിക്കുക, അങ്ങനെ അവയ്ക്കൊക്കെ അതീതനായിരിക്കുക. അങ്ങനെയുള്ള ആരാണോ, പിന്നെ ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നത് ആരാണോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നും ഇല്ലയോ, അല്ലെ, കൂടുതൽ ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ല, എന്നാ വെറുപ്പുമില്ല, അങ്ങനെയുള്ള ആള് ധീരനാവുക, നിന്ദകളിലും സ്തുതികളിലും മാനം അപമാനത്തിലും സമചിത്തനാവുക, ശത്രു മിത്രം എന്നുള്ള ഭേദമില്ല, എല്ലാരോടും ഒരുപോലെ പെരുമാറുക, നിരുദ്യമനാവുക, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ആ ഉദ്യമത്തിന് താല്പര്യം ഉണ്ടാവാതിരിക്കുക, അങ്ങനെയുള്ള വ്യക്തിയാണ് ഗുണാതീതൻ എന്ന് പറയാ. അപ്പൊ ഒരു ഗുണാതീതനാവണമെങ്കിൽ ഈ പറഞ്ഞ ക്വാളിറ്റീസ് ഒക്കെ നമ്മൾ വളർത്തിയെടുക്കണം. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഒരു ആത്മീയ ഗുരു ഒരു ശിഷ്യനെ തന്റെ തന്നെ നിലയിലേക്ക് എത്തിക്കും എന്നാണ്. ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുക നമ്മള്, അപ്പോഴാണ് നമുക്കും പുരോഗതി ഉണ്ടാവുക. എല്ലാം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കണം. നമ്മുടെ ശീലങ്ങളിലൊക്കെ മാറ്റം വരണം. സിമ്പിൾ ലിവിങ് ആൻഡ് ഹൈ തിങ്കിങ് ആവണം അല്ലെ. നമ്മുടെ ആ ആറ്റിറ്റ്യൂഡൊക്കെ ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യണം. ഏത് സാഹചര്യത്തിലും മുടക്കമില്ലാതെ ഭഗവത് സേവനം ചെയ്യാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവണം, നമുക്ക് സാധിക്കണം. 26ാമത്തെ ശ്ലോകം. മാം ചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ആരാണ് പെട്ടെന്നൊക്കെ ബ്രഹ്മപദത്തിലെത്താൻ അർഹരായവര്, യോഗ്യത നേടുന്നവര്? ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവര്, അവര് വേഗത്തിൽ തന്നെ ഈ പ്രകൃതി ഗുണങ്ങളെയൊക്കെ അതിക്രമിച്ചിട്ട് ബ്രഹ്മപദത്തിലെത്തും എന്നാണ്.
അപ്പോ നമ്മള് ഏത് സാഹചര്യത്തിലും മുടക്കമില്ലാതെ ചെയ്യണം ഭഗവത് സേവനം അല്ലെ. ഇവിടെ ഡിവോട്ടീസിനെ കാണാം, അവര് പരമാനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോ നമ്മള് ടോപ്പ് പ്രയോറിറ്റി ഭഗവാനാണ് കൊടുക്കേണ്ടത് അല്ലെ. നമ്മളിപ്പോ എന്താ ചെയ്യണേ? 101ാമത്തെ കാര്യം അല്ലെ ഭഗവത് കാര്യങ്ങളൊക്കെ. ബാക്കി എല്ലാത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കണേ നമ്മള്. അങ്ങനെയല്ല വേണ്ടത്. എല്ലാ കാര്യത്തിലും എല്ലാം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണം. ഭഗവാനെ നമ്മുടെ സെന്റർ പോയിന്റിൽ വെക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വന്നാലാണ് നമുക്ക് ഈ ത്രിഗുണങ്ങളെയൊക്കെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം എന്നാണ്. ഹരേ കൃഷ്ണ. ഇവിടെ ഒരു എന്താ പറയാ, രാമായണം രചിച്ച ആ വാൽമീകി മഹർഷിയുടെ കഥ പോലെ വേറൊരു കഥയാണ് ഇത്. എന്നാലും ഏതാണ്ട് അതായിട്ട് കണക്ട് ചെയ്ത് പറയാം നമുക്ക്. ഒരു കാട്ടാളനായിട്ടുള്ള രത്നാകരൻ അല്ലെ, പിടിച്ചു പറിച്ചും എല്ലാ പാവപ്പെട്ടവരെ പോലും ഉപദ്രവിക്കും അല്ലെ. കാട്ടിലൂടെ പോകുമ്പോഴ് മുനിമാരെയൊക്കെ ഉപദ്രവിച്ചു. അപ്പോ മുനിമാരൊരിക്കൽ ചോദിക്കുകയാണ്, നീ ഈ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾക്കൊക്കെ ഉള്ള ഫലം ആരാണ് അനുഭവിക്കേണ്ടത്? നീ അനുഭവിക്കണ്ടേ എന്ന് ചോദിക്കും. അല്ല, ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്റെ കുടുംബക്കാർക്ക് വേണ്ടിയാ. എന്നാ പോയി ചോദിച്ചിട്ട് വരൂ കുടുംബത്തോട്, അവരും അനുഭവിക്കുവോ നിന്റെ ഈ ദുഷ്കർമ്മ ഫലം എന്ന് ചോദിക്കാൻ പറഞ്ഞു. പോയി ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ നമുക്കറിയാം. താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ എന്നാണ് അവര് പറഞ്ഞത്. അത് കേട്ടപ്പോഴാണ് ബോധവാനായത് അല്ലെ. അങ്ങനെ പിന്നീട് ആത്മജ്ഞാനമൊക്കെ നൽകി മുനിമാര്. അങ്ങനെ അദ്ദേഹം പിന്നെ വാൽമീകിയായ കഥയൊക്കെ നമുക്ക് അറിയണ കഥയാണ്. അപ്പോ അങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞു സത്വഗുണം അതിക്രമിച്ച് ശുദ്ധ സത്വഗുണത്തിലേക്ക് എത്താമെന്ന്. അങ്ങനെ വരെ എത്തിക്കഴിഞ്ഞാൽ പോലും അധപ്പതിച്ചു പോയേക്കാം. നമ്മള് കോഷ്യസ് ആയിട്ട് ഇരിക്കണം, ജാഗരൂകരായിരിക്കണം. അതിന് കാണിക്കുന്ന ഒരു ചെറിയ കഥ പറയട്ടെ. ഒരു ഗുരുവും ശിഷ്യനും ഉണ്ടായിരുന്നു. അവരിങ്ങനെ കാട്ടില് ഒരു ആശ്രമത്തിലൊക്കെ ഇങ്ങനെ ജീവിക്കുകയാണ്. അങ്ങനെ ഗുരു എല്ലാ ജ്ഞാനവും ഈ ശിഷ്യനെ പറഞ്ഞു കൊടുത്തു, തനിക്ക് തുല്യനാക്കി. അങ്ങനെ ഗുരു പറഞ്ഞു, നിനക്ക് ഇപ്പൊ എല്ലാ അറിവും ഉണ്ട്, ഞാൻ ഇനി ഒരു തീർത്ഥാടനത്തിനൊക്കെ പോകട്ടെ, കുറച്ചു നാൾ കഴിയും വരാൻ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അങ്ങനെ ഗുരു പോയി. അങ്ങനെ ഇദ്ദേഹം തനിയെ ഇവിടെ ആശ്രമത്തിലെ പൂജ, ധ്യാനം, ജപാദികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അപ്പൊ എന്തെങ്കിലുമൊക്കെ അടുത്ത ഗ്രാമത്തിൽ പോയിട്ട് ഭിക്ഷ യാചിച്ച് കിട്ടിയ അതുകൊണ്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഇദ്ദേഹത്തിന്റെ തുണികള്, മുണ്ടും കൗബീനും ഒക്കെ ഇങ്ങനെ ഉണക്കാനിടുമ്പോ അതൊക്കെ എലി കടിച്ചു മുറിക്കാൻ തുടങ്ങി. ആകെ 1-2 തുണികളല്ലേ ഉണ്ടാവുള്ളൂ. വലിയ കഷ്ടായി. അപ്പൊ അവിടെ ഒരു വയസ്സായ മാതാജി അവിടെ ക്ലീനിങ് ഒക്കെ വരും. അപ്പൊ അവര് പറഞ്ഞു, ഈ എലിയുടെ ശല്യം പോവാനുണ്ടല്ലോ, ഒരു പൂച്ചയെ വളർത്തിയാൽ മതി, ഞാനൊരു പൂച്ചക്കുട്ടിയെ കൊണ്ടുതരാം എന്ന് പറഞ്ഞിട്ട് ഒരു പൂച്ചയെ കൊണ്ടുകൊടുത്തു. അപ്പൊ പിന്നെ എലിയുടെ ശല്യമൊന്നും ഇല്ല, സുഖമായി. പക്ഷെ പൂച്ചയ്ക്ക് പാലൊക്കെ കൊടുക്കണം, അതും പിന്നെ ഭിക്ഷ യാചിച്ചോണ്ട് വരണം. അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പോ ഈ മാതാജി പറഞ്ഞു, ഒരു പശുവിനെ വളർത്തിയ പിന്നെ ഈ പാല് സഫീഷ്യന്റ് ആയി കിട്ടൂലോ. അപ്പൊ ആരോ ഒരാൾ ഒരു പശുവിനെ കൊടുത്തു. അങ്ങനെ അദ്ദേഹം പിന്നെ പാലൊക്കെ ഇഷ്ടം പോലെ ആയി, പൂച്ചയ്ക്കും അങ്ങേർക്കും ഒക്കെ സൗകര്യമായി. അങ്ങനെ പോയപ്പോ എന്താ, ഇദ്ദേഹത്തിന് ജപത്തിനോ പൂജയ്ക്കോ തർപ്പണത്തിനോ ഒന്നിനും സമയമില്ല, ഈ പശുവിനെ പരിപാലിക്കാനേ ഉള്ളൂ. അപ്പോഴേ ഈ മാതാജി പറഞ്ഞു, ഇനിയിപ്പൊ വീട്ടിൽ പണികളൊക്കെ ഒരുപാട് കൂടുതലായി. അപ്പൊ ഒരു വിവാഹമൊക്കെ കഴിച്ചാ പിന്നെ അതിന് ഒരു പെൺകുട്ടി വന്നാ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് ഒരു വിവാഹം കഴിക്കുകയാണ്. പിന്നെ പെൺകുട്ടി വന്നാ പിന്നെ ആകെ ഡിമാൻഡ് ആയില്ലേ. നെയിൽ പെയിന്റ് വേണം, ചുരിദാർ വേണം, സിനിമ വേണം, എല്ലാം വേണം. അങ്ങനെ എന്തിനു പറയണു, ഇയാളുടെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരായി. കാലം കടന്നുപോയി, ഇയാൾക്ക് മക്കളുണ്ടായി. അങ്ങനെ ആകെ പ്രാകൃതനായി. ഒരു പൂജയുമില്ല, തർപ്പണവും ഇല്ല, ഒന്നുമില്ല, ഭഗവത് ചിന്തയ്ക്ക് സമയം ഒട്ടുമേ ഇല്ല. അങ്ങനെ ഇരിക്കണ വേളയില് ഇദ്ദേഹത്തിന്റെ ഗുരു മടങ്ങി വരികയാണ്. വന്നിട്ട് ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ഇവിടെ എന്റെ ശിഷ്യൻ ഒരു ഗോപാലൻ ഉണ്ടായിരുന്നു, അദ്ദേഹം എവിടെ പോയെന്നറിയോ എന്ന് ഗുരു ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, ഗുരു ഞാൻ തന്നെയാണ് അത് എന്ന്. അപ്പോ ഒരു സത്വഗുണി പോലും അധപ്പതിച്ചു പോകും എന്നാണ്.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒരു പ്രഭു എന്താ സംശയം ചോദിച്ചത്? എന്താ സംശയമുള്ളത് ചോദിക്കൂ. അല്ല അത് ക്ലിയർ ആവണില്ലല്ലോ. വൈബ്രേഷൻ. മനസ്സിലാവണില്ല പ്രഭു. ഓ, ആർക്കെങ്കിലും മനസ്സിലാവുണ്ടോ? എനിക്ക് ഒന്നും മനസ്സിലായില്ലല്ലോ. ഒന്നും കേൾക്കുന്നില്ല, വൈബ്രേഷൻ മാത്രമേ ഉള്ളൂ. കേൾക്കുന്നില്ല പ്രഭു. ഗ്രൂപ്പിൽ ചോദിക്കാം മാതാജി. പ്രഭു ഗ്രൂപ്പിലെ സ്റ്റഡി ഗ്രൂപ്പിലെ ആ ക്വസ്റ്റ്യൻ ചോദിക്കൂ, അതിന് മറുപടി തരാം. ഇപ്പം പ്രഭു പറയണത് യാതൊരു വാക്ക് പോലും ക്ലിയർ ആയിട്ടും വ്യക്തമായിട്ടും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. മാതാജി, താല്പര്യം പറഞ്ഞ അർത്ഥല്ലേ? അതെ അതെ. ആ, വേറെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ചോദ്യങ്ങളൊക്കെ ഇന്നലെ കുറച്ചൊക്കെ വൺ വേർഡിന്റെ ചോദ്യങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ ചോദിച്ചതാണ് അല്ലേ? അതെ മാതാജി. ഇപ്പോഴത്തെ ഇന്നിപ്പോ പറഞ്ഞ ഈ ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻസ് ആരാ എഴുതിയത്? വായിച്ചോളൂ. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? ശ്ലോകം 4. ശ്ലോകം 4. ആകെ എത്ര തരം ജീവാത്മാക്കളുണ്ട്? 86 ലക്ഷം. 84 ലക്ഷം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെല്ലാം? സത്വഗുണം, രജോഗുണം, തമോഗുണം. അതെ. തേനീച്ച രജോഗുണം. തേനീച്ച രജോഗുണം. പിന്നെ സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? ആകെ പ്രദർശമാനം എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണങ്ങൾ ക്ലിയർ ആവണില്ല. എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, ക്ലിയർ ആവണില്ല. എന്നുള്ളതാണ് മാതാജി. ഒരു കാറിന്റെ പടം വന്നിട്ടാണ് ഈ എക്കോ വരുന്നത്. അതെയോ? തേനീച്ച ഏത് ഗുണത്തിൽപ്പെട്ടത്? രജോഗുണം. രജോഗുണം. തേനീച്ച രജോഗുണം. സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? 5ാമത്തെ ചോദ്യം. സത്വഗുണം വിശുദ്ധമാണ്, ആകയാൽ പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും വ്യക്തരാക്കപ്പെടും. സന്തോഷം, ശാന്തി, സുഖം, ജ്ഞാനം. അതെ. ശ്ലോകം 14-26 ഭഗവാൻ എന്താണ് പറയുന്നത്? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്തും. ഗുണാതീതനായിട്ട് ഭഗവാനിലേക്ക് എത്തും. അടുത്തത്. താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അജ്ഞാനജന്യമായ തമോ ഗുണം സർവ്വശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. 8. രാജസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതത്രേ ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദ്ദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. ബ്രഹ്മാവ് ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം. ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം. രണ്ടുപേരും പറയും, സത്യലോകം എന്നും പറയും. 14:1 ഭഗവാൻ പറയുന്നത് എന്തിനെ കുറിച്ചാണ്?
ഏതെന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത് സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി. അതെ. അപ്പോ എന്താണ് ഇനി എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടോ? അപ്പൊ ന മേ ഭക്ത പ്രണശ്യതി എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ന മേ ഭക്ത പ്രണശ്യതി, പ്രണശ്യതി. എന്റെ ഭക്തന് നാശമില്ല. ന മേ ഭക്ത അതൊരു സംശയം. 84 ലക്ഷം ജീവനാണ് ലോകത്തുള്ളത്. ടൈപ്പ് ഓഫ് സ്പീഷീസ്. അപ്പോ അതിൽ കൂടുതൽ ഇപ്പോ ഇന്ന് ലോകത്തുണ്ടല്ലോ. അപ്പോ ഈ കലിയുഗം കഴിഞ്ഞ പിന്നെ അടുത്ത യുഗത്തില് 84 ലക്ഷം ജീവനുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ അതാണ് 84 ലക്ഷം തരത്തില്. അതിപ്പോ വെള്ളത്തില്, അഗ്നിയില് പോലും ഉണ്ടെന്നാ പറയണത്. മണ്ണിനടിയില്, പക്ഷികളായിട്ട്, മൃഗങ്ങളായിട്ട്, ചെടികൊടികളായിട്ട് ഒക്കെ ആയിട്ട് എല്ലാം കൂടിയിട്ടാ 84 ലക്ഷം. അപ്പൊ ഒരു യുഗം അവസാനിക്കുമ്പോ ഈ 84 ലക്ഷം മാത്രമല്ലേ ഭൂമിയിൽ ഉണ്ടാവുകയുള്ളൂ. യുഗം അവസാനിക്കുമ്പോഴായാലും നടന്നുകൊണ്ടിരിക്കുമ്പോഴായാലും അത്ര തന്നെ ഉള്ളൂ അല്ലേ? നമ്മൾ 100 കോടി ഉണ്ടല്ലോ, അത് 100 കോടി വ്യത്യാസമാണല്ലോ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ എത്ര പേരുണ്ടല്ലോ, അതാണ് ചോദിക്കാൻ കാരണം. അതല്ല, മനുഷ്യവർഗം എന്ന് പറഞ്ഞ ഒരു സ്പീഷീസ്, മനുഷ്യനൊന്ന്, സിംഹം ഒന്ന്, 84 ലക്ഷം അങ്ങനെയാണ്. അല്ലാണ്ട് മനുഷ്യരിൽ തന്നെ കോടിക്കണക്കിന് ആൾക്കാര് അതല്ല. മനുഷ്യനെ ഒന്നാക്കിയത്, എല്ലാ മനുഷ്യരെയും കൂടി ഒന്ന്, ആനകളൊക്കെ കൂടി ഒന്ന്, സിംഹങ്ങളൊക്കെ കൂടുമ്പോ ഒന്ന്, അങ്ങനെ അങ്ങനെ. എത്ര ജീവാത്മാക്കളെന്നല്ലേ ചോദിച്ചേക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് ശ്രീകൃഷ്ണൻ വിശ്വരൂപ ദർശനം കാണാന്, ശ്രീകൃഷ്ണന്റെ വിശ്വരൂപ ദർശനം കാണാൻ അർജുനന് എന്താ ലഭിച്ചത്? ഞാൻ ഭക്തിയല്ലേ? അല്ല, ഒരു 3D കണ്ണട കൊടുത്തു. ദിവ്യ ചക്ഷുസ്. അത് ഞാന് നിങ്ങക്ക് ക്ലൂ തന്നപ്പോഴാ നിങ്ങൾ പറഞ്ഞുള്ളൂ കേട്ടോ. അതെ അതെ അതെ. ശ്യാമസുന്ദര രൂപത്തില് എക്കോ വരുന്നു. ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ വാഴുന്നത് എവിടെയാ? ഹൃദയത്തില്. ഭക്തഹൃദയത്തില്. മനസ്സിനെ എങ്ങനെയാ നമ്മൾ അടക്കണേ? മനസ്സിനെ അടക്കണത് എങ്ങനെയാ? ഭക്തിയിലൂടെ നിയന്ത്രിക്കാൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, പരിശീലനത്തിലൂടെ. പരിശീലനാണ് ജപം, അതൊക്കെ പരിശീലനം തന്നെ. പ്രകൃതി ഗുണങ്ങളെ അതിജീവിക്കുന്നത് എങ്ങനെയാ? ത്രിഗുണങ്ങളെ അതിജീവിക്കുക, ഭഗവാനിൽ ശരണം പ്രാപിക്കുക അല്ലേ? ജീവാത്മാക്കളുടെയൊക്കെ പരമമായ പ്രാപ്യ സ്ഥാനം ഏതാ? ജീവാത്മാക്കളുടെ പരമമായ പ്രാപ്യസ്ഥാനം. ജീവാത്മാക്കളൊക്കെ എവിടെ എത്താനാണ് ആഗ്രഹിക്കണേന്ന്? അല്ല, ഭഗവത് ധാമത്തില്, ഗോലോക വൃന്ദാവനത്തില്. ഇനി ബാക്കി ചോദിക്കാം അല്ലേ? അപ്പൊ എന്തൊക്കെയാ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇനി 4 ദിവസം കൗണ്ട് ഡൗൺ ആയി അല്ലേ? കൗണ്ട് ഡൗൺ തുടങ്ങി. ക്ലാസ് കഴിയുമ്പോഴാണല്ലോ എക്കോ വരുന്നത്. ക്ലാസ് കഴിയുമ്പോഴാണല്ലോ എക്കോ വരുന്നത്. അത് നന്നായി.
വിനോദ് നായർ പ്രഭുവിന്റെ അത് മ്യൂട്ട് ചെയ്യുമ്പോഴാണ്, അല്ല അൺമ്യൂട്ട് ചെയ്യുമ്പോഴാണ് ശബ്ദം. അതെയോ? പ്രഭു ഒന്നും ആ ഇപ്പൊ പോയി. എന്താ പ്രഭു അതൊന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ, എന്താ അങ്ങനെയെന്ന്. ഇപ്പൊ ഉണ്ടോ? ഇല്ല. ഇപ്പഴില്ല കേട്ടോ, ഇതുപോലെ വെച്ചാ മതി എപ്പോഴും. അങ്ങനെ അപ്പൊ വേറെ ആ വീണ്ടും എക്കോ വന്നു. വീണ്ടും വന്ന് അപ്പൊ എന്നാ പിന്നെ